എല്ലാവർക്കും കുക്കറി ഷോയിലേക്ക് സ്വാഗതം. എന്നെ എല്ലാവർക്കും മനസ്സിലായോ? എന്റെ പേര് വൈരോട്ടി നാട്ടോ. എല്ലാവർക്കും എന്നെ അറിയാമോ? ഞാൻ ഉണ്ടാക്കാൻ പോണ എന്റെ ഒരു പൊട്ടറ്റോ കറിയാണ്. ബുൾസായ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞോ, ഞാൻ ഉണ്ടാക്കി തന്നോളാം കേട്ടോ. നമുക്ക് റെഡിയാണോ എല്ലാവരും ഉണ്ടാക്കാൻ? ഓക്കെ, വാ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇരുന്നിട്ട് ഉണ്ടാക്കിയാൽ മതിയെങ്കിൽ ഞാൻ ഇരുന്നിട്ട് ഉണ്ടാക്കാം. വാ നമുക്ക് ഉണ്ടാക്കാം. ആദ്യം നമ്മള് ഇത് വെക്കണം, മുട്ട പൊരിക്കണം. പാട്ട് ആദ്യം മുട്ട പൊരിക്കണം. പൊട്ടറ്റോ കറി ഉണ്ടാക്കണോ? എന്തായിട്ടും വേണ്ടേ? അത് ഈ പൊട്ടറ്റോ കറി ഉണ്ടാക്കാം അല്ലേ? ഇതാ നമ്മുടെ പൊട്ടറ്റോ ഇട്ട് നമുക്ക് ഇതിൽ തന്നെ ഇടാം. അങ്ങനെ ഉണ്ടാക്കാം. ഇച്ചിരി വെള്ളം ഒഴിക്കാം. അതിൽ ഉപ്പിടാം. എല്ലാവരും കണ്ടോ? നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കണേ. ഞങ്ങൾക്കൊരു വീഡിയോ പിടിക്കുന്നുണ്ട്. നിങ്ങൾക്കും വീഡിയോ പിടിക്കുന്ന വേണമെങ്കിൽ അച്ഛനും അമ്മയോട് നിങ്ങൾ പറഞ്ഞു. അമ്മ ഭയങ്കര ടെൻഷൻ അയച്ച് ഉള്ളി അറിയണോ? അമ്മ ഉള്ളി അറിയണോ? കണ്ടോ നമ്മുടെ കട്ട നമുക്ക് ഒന്നുകൂടിയും കറിക്കാം. എന്നാലും നമുക്ക് എടുത്തിട്ട് ഒന്നുകൂടിയും കറിക്കാം. മുറിക്കറിയാം, പ്ലേറ്റിലേക്കിടാം. ഇതും നമുക്ക് ഒന്നുകൂടി മുറിക്കാം. നമ്മൾ എങ്ങനെയെങ്കിൽ മുറിച്ചു. ഒന്നുകൂടി നമുക്ക് ഇത് കഴുകി എടുക്കാം. ഓക്കെ, വാ നമുക്ക് ഇത് അടുക്കളയിൽ വേരില്ല. ഒന്നുകൂടി നമുക്ക് ഇച്ചിരി ഉള്ളി ഇട്ട് കൊടുക്കാം. വാ നമുക്ക് ഇട്ട് കൊടുക്കുവാട്ടോ. നമ്മള് ഇട്ട് കൊടുത്തു ഉള്ളി. ഇത് പ്ലേറ്റൊക്കെ നമുക്ക് പിന്നെ കഴുകി വെക്കാം. ഇവിടെ വെക്കാം അല്ലേ? നമുക്ക് ഇവിടെ വെക്കാം. എല്ലാവർക്കും വാ നമുക്ക് ഒന്നുകൂടി ഉണ്ടാക്കാം. ഇനി ഉപ്പിടാം അല്ലേ? ഇച്ചിരി ഉപ്പിടാം അല്ലേ? ഇത്തിരി ഉപ്പ് പോലെ ഇച്ചിരി ഉപ്പിടാം. മതിയോ? ഉപ്പ് മതി. ഈ പച്ചമുളക് ഇടാം. മതി. ഇനി നമുക്ക് ഇച്ചിരി വെള്ളം മിക്സാക്കാം. മതിയെങ്കിൽ ഇത്തിരി വെള്ളം മതി. ഇത്തിരി വെള്ളം മതി. നമുക്കത് നീറ്റായി ചെയ്ത് കൊടുക്കാം. എടുക്കാനുള്ള സ്പൂണ് നമുക്കുണ്ടായിരിക്കും. നമ്മൾ ആരും വിഷമിക്കില്ല. നമുക്ക് ഇച്ചിരി വെള്ളം വെച്ച് ഇച്ചിരി കൂടെ വെള്ളം വേണ്ടേ? ഇച്ചിരി വെള്ളം വെച്ചു. നമുക്ക് ഉണ്ടാക്കാം. ഉണ്ടാക്കാൻ പോകുന്നൊരു പൊട്ടറ്റോ കറിയാണ്. എല്ലാം വെക്കുന്നു. ഇപ്പൊ നമ്മുടെ കറി റെഡിയായി. നമുക്ക് നമുക്കൊന്ന് ട്രൈ ചെയ്യാം. തിന്നു നോക്കാം. നമ്മൾ തിന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. നമുക്കൊന്ന് തിന്നാം.
അത്രത്തോളം ഇച്ചിരി കൂടി വെള്ളം വെച്ചില്ല. അത് കഴിഞ്ഞ് ഇച്ചിരി കൂടി റെഡി ആട്ടോ. ഇച്ചിരി കൂടി ആവാറുണ്ടല്ലോ. ഇച്ചിരി കൂടി